രാഹുൽ ഗാന്ധിക്ക് ഇപ്പൊ പ്രായം 54 അദ്ദേഹം 100 വയസ്സ് വരെ ജീവിച്ചിരുന്നാലും ശരി തന്നെയാണ്. ഈ ഇന്ത്യയിൽ ബി ജെ പി അല്ലാതെ ഒരു പാർട്ടി പോലും ഇനി 200 എന്ന് പറയുന്ന സംഖ്യ പോലും തൊടാൻ പോകുന്നില്ല. പിന്നെ ശിവരാജ് ഗോഗിൽ അപ്പൊ എന്തുകൊണ്ട് ഇന്ന് മണിപ്പൂർ അവർ പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചു എന്നതിന്റെ മറുപടി ഞാൻ താങ്കളെ മണിപ്പൂർ എന്നുള്ള എം പിയുടെ വാക്കുകൾ കൂടുതൽ കേൾപ്പിച്ചു. യുവരാജ് ഗോകുൽ ഇലക്ഷന് തൊട്ട് മുൻപ് ഒരു ചാനൽ അഭിമുഖത്തിൽ കോനെ രാഹുൽ എന്ന് പരിഹസിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതിനുശേഷം രാഹുൽ ഗാന്ധി കരുത്തോടെ വന്ന് ഇന്നലെ സഭയിൽ കണക്കറ്റ് പ്രഹരിച്ചിട്ടും ഇന്നും രാഹുൽ ഗാന്ധിക്ക് ബാലബുദ്ധി എന്ന പഴയ നറേറ്റീവിൽ നിൽക്കുകയാണോ നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി യുവരാജ് ഗോകുൽ? അതെ, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ. അതായത് ഈ ഹാഷ്മി 1977 ഈ നമ്മുടെ അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് 155 സീറ്റുകളാണ് കോൺഗ്രസിന് ലഭിച്ചത്. അന്ന് ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങൾ പറഞ്ഞു, ഇന്നും മാധ്യമങ്ങൾ പറയുന്നുണ്ട്, കോൺഗ്രസിനെ ഒരു പാഠം പഠിപ്പിച്ചു, കോൺഗ്രസ് കനത്ത പരാജയം നേരിട്ടു, കോൺഗ്രസിനെ തൂത്തെറിഞ്ഞു ഈ രാജ്യം എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ നിന്ന് 543 സീറ്റിൽ കോൺഗ്രസ് ജയിച്ചപ്പോൾ കോൺഗ്രസ് കരുത്ത് കട്ടി എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷം മാത്രമേ ഉള്ളൂ. അവർക്ക് ഇതിൻ്റെ അപ്പുറത്തേക്ക് യാതൊരു കരുത്തും ഇനി ഇവിടെ കാട്ടാനുമില്ല. കാട്ടാവുന്നതിൻ്റെ മാക്സിമം ഒക്കെ അവർ കാട്ടിക്കഴിഞ്ഞു. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, താങ്കൾ ഇവിടെ ഫാക്ട് ഫാക്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒന്ന്, ഫാക്ട് എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പാർലമെന്റിൽ കുറെ ഫാക്ട് പറഞ്ഞായിരുന്നു. ഒന്ന്, അഗ്നിവീറിന് അവരെ ഷഹീദായി കഴിഞ്ഞാൽ, അവർ രക്തസാക്ഷിയായി കഴിഞ്ഞാൽ അവർക്ക് കോമ്പൻസേഷൻ ലഭിക്കില്ല, ഗവൺമെന്റ് അവരെ ഷഹീദായി കണക്കാക്കുന്നില്ല എന്ന്. ഇന്ന് അതേ അഗ്നിവീറിന്റെ ഫാമിലി തന്നെ വന്ന് ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്ന സാഹചര്യം ഉണ്ടായി, രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന്. ബ്രിട്ടാസ് ഇവിടെ ഇരുന്നു കൊണ്ട് ജൂട്ട് ജൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺപാർലമെന്ററി ആണെന്ന് പറഞ്ഞല്ലോ. ജൂട്ട്, ബാലബുദ്ധി, യഥാർത്ഥത്തിൽ ഒരു മെന്റലി ചലഞ്ചഡിന്റെ ഹിന്ദി വാക്ക് പോലും അദ്ദേഹം ഉദ്ദേശിച്ചു. കേവലപരമായിട്ടുള്ള പാർലമെന്ററി രീതി അറിയാമെന്ന് അവർക്കറിയാം. ജൂട്ട് എന്നുള്ള വാക്ക് അൺപാർലമെന്ററി ആണ്. ബ്രിട്ടാസെ, നിങ്ങളുടെ മുന്നണിയുടെ നേതാവ് പാർലമെന്റിൽ ഇരുന്ന് പറഞ്ഞ ജൂട്ടാണ്. ഇന്ന് ആ അഗ്നിവീറിന്റെ ഷഹീദായ ഫാമിലി വന്ന് ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്ന സാഹചര്യം ഉണ്ടായത് അത് താങ്കൾക്ക് അൺപാർലമെന്ററി ആയിട്ട് തോന്നും. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇത്രയും ദുർബലനും നുണയനുമായ ഒരു നേതാവ് നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കത് അൺപാർലമെന്ററി ആയിട്ട് തോന്നുന്നത്. സഹിക്കുക, വേറെ നിവൃത്തിയൊന്നുമില്ല. രണ്ട്, ലോക്സഭാ സ്പീക്കർ നരേന്ദ്രമോദിയെ കണ്ടപ്പോ എന്താണ്, താഴ്ന്നു നിന്നു, എന്നെ കണ്ടപ്പോ ഉയർ പൊങ്ങി നിന്നു എന്നൊക്കെ പറയട്ടെ. അല്പത്തരം നല്ലാണ്ട് ഇതിന് എന്താണ് പറയുക? സ്പീക്കർ തന്നെ മറുപടി പറഞ്ഞു, എന്നെക്കാൾ 13 മുതിർന്ന ഒരു മനുഷ്യനാണ്, എന്റെ സംസ്കാരം അനുസരിച്ച് മുതിർന്നവർക്ക് മുമ്പിൽ അല്പത്തരമാണെന്ന് ഞാൻ പറഞ്ഞോളൂ. മറുപടി പറഞ്ഞു അല്ലേ എന്നല്ല, ഇതൊക്കെ അല്പത്തരമാണ്, വേറൊന്നും കൊണ്ട് ഇതൊക്കെ അല്പത്തരമാണ്. മൂന്നാമത്തെ കാര്യം, എം എസ് പിയുടെ കാര്യം പറഞ്ഞു. കൃഷിമന്ത്രി തന്നെ വന്ന് നിന്നിട്ട് അതിനകത്തുള്ള ലൈ എന്താണെന്നുള്ള, കള്ളം എന്താണോ, ജൂട്ട് എന്താണെന്നുള്ള കാര്യം കൃത്യമായിട്ട് പാർലമെന്റിന്റെ മുമ്പിൽ തന്നെ പറഞ്ഞു. പ്രതിപക്ഷ നിരയിൽ ആർക്കും തന്നെ മറുപടി ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതാണ് താങ്കൾ പറഞ്ഞ ഫാക്ട്. പിന്നെ മഹുവ മൊയ്ത്രയുടെ കാര്യം, മഹുവ മൊയ്ത്ര എന്തോ ആരോ നിശബ്ദരാക്കാൻ ശ്രമിച്ചു, മഹുവ മൊയ്ത്ര തിരിച്ചവിടെ വന്ന് തന്നെ സംസാരം. മഹുവ മൊയ്ത്രയ്ക്ക് സംസാരിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ വെസ്റ്റ് ബംഗാളിലേക്ക് പോകാൻ പറയണം. കഴിഞ്ഞ ദിവസം അവിടെ ഒരു പെൺകുട്ടിയെ പബ്ലിക്കായിട്ട് നടു റോട്ടിലിട്ട് തല്ലുന്ന സമയത്ത് മഹുവ മൊയ്ത്രയ്ക്ക് സംസാരിക്കേണ്ടായിരുന്നു. ഇലക്ഷൻ കഴിഞ്ഞിട്ട് എതിർ പാർട്ടിയിലെ ഒരു സ്ത്രീയെ നഗ്നയാക്കി അവിടെ നടത്തിച്ചുകൊണ്ട് പോകുമ്പോൾ മഹുവ മൊയ്ത്രയ്ക്ക് സംസാരിക്കേണ്ടായിരുന്നു. മഹുവ മൊയ്ത്രയ്ക്ക് പാർലമെന്റിൽ മാത്രമേ ശബ്ദം ഉയരുള്ളൂ. അതൊരു വല്ലാത്ത ശബ്ദമാണ്. അത് മാത്രമല്ല ഹാഷ്മി, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഈ ഇന്ത്യ മുന്നണി ഉണ്ടല്ലോ, ഈ മുന്നണിയോട് എനിക്ക് ചോദിക്കാനുള്ള, നിങ്ങളുടെ തന്നെ ഒരു നേതാവ് എം എൽ എ ഹമീദ്പൂർ റഹ്മാൻ ഇന്നലെ പറഞ്ഞത്, വെസ്റ്റ് ബംഗാളിൽ നടന്ന ഇൻസിഡന്റിനെ കുറിച്ച് പറഞ്ഞത് ആ സ്ത്രീ ഒരു പോക്ക് കേസാണ്, അതുകൊണ്ടാണ് ആ സ്ത്രീയെ തല്ലിയത്. മുസ്ലിം രാഷ്ട്രത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നതാണ്. നിങ്ങൾ ചർച്ച ചെയ്തോ ഹാഷ്മി? നിങ്ങൾക്ക് ചർച്ചയില്ലേ? നിങ്ങൾ അവരെ വിളിച്ചു വരുത്തി അവരോട് സ്ത്രീയോട് ചോദിക്കാൻ കൊള്ളാത്ത ചോദ്യങ്ങൾ ചോദിച്ചു. അവിടെ പ്രധാനമന്ത്രി സംസാരിച്ചത് 2 തവണയാണ്. അവിടെയൊക്കെ പരാജയപ്പെട്ട് നിഷ്പ്രഭമാക്കി വീണ്ടും മഹുവാമിത്ര സഭയിൽ വന്ന് പറയുകയാണ്, ബി ജെ പി നിങ്ങൾക്ക് എന്നെ തോൽപ്പിക്കാൻ എന്റെ ശബ്ദം അടക്കാൻ നോക്കിയിട്ട് നിങ്ങളുടെ നഷ്ടം 63 അംഗങ്ങളാണ് എന്ന് പറഞ്ഞാൽ അത് യുവരാജ് ഗോകുലിന് പൊള്ളും. അത് കുറ്റമല്ല. ഞങ്ങളുടെ നഷ്ടം 63 സീറ്റുകളല്ല, ഞങ്ങളുടെ നേട്ടം 293 സീറ്റുകളാണ് ഹാഷ്മി. ഞങ്ങൾ ബി ജെ പിയുടെ മാത്രം നേട്ടം തുറന്ന് 240 സീറ്റുകളാണ് ഹാഷ്മി. രാഹുൽ ഗാന്ധിക്ക് ഇപ്പൊ പ്രായം 54. അദ്ദേഹം 100 വയസ്സ് വരെ ജീവിച്ചിരുന്നാലും ശരി തന്നെയാണ്, ഈ ഇന്ത്യയിൽ ബി ജെ പി അല്ലാതെ ഒരു പാർട്ടി പോലും ഇനി 200 എന്ന് പറയുന്ന സംഖ്യ പോലും തൊടാൻ പോകുന്നില്ല. പിന്നെ സംഭവിക്കാൻ പോകുന്നില്ല. അംബേദ്കറിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ തിരിച്ച് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അംബേദ്കറിന്റെ റെസിഗ്നേഷൻ അല്ലല്ല കഴിഞ്ഞിട്ടില്ല, റെസിഗ്നേഷൻ സ്പീച്ചിനെ കുറിച്ച് മണിപ്പൂരിന്റെ വിഷയം ഞാൻ എനിക്ക് മറുപടി പറയാനുണ്ടെന്ന് എനിക്കോ. റെസിഗ്നേഷൻ സ്പീച്ചിനകത്തുള്ള ഒരു വരി ഞാൻ വായിക്കാം. നരേന്ദ്രമോദി എന്തോ പറഞ്ഞതാണല്ലോ കുഴപ്പം എന്ന് പറഞ്ഞ് ബ്രിട്ടാസ് അതിനെ ബാക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പറയുന്നത്. അതായത്,
I have been wondering whether there is any other parallel in the world to the condition of scheduled castes in India. I cannot find any. And yet, why is no relief granted to scheduled castes? Compare the concern the government shows over safeguarding the Muslims. ആരുടെ അംബേദ്കറുടെ വാചകങ്ങളാണ് കേട്ടോ. ദ പ്രൈം മിനിസ്റ്റേഴ്സ് ഹോൾ ടൈം ആൻഡ് അറ്റൻഷൻ ഈസ് ഡിവോട്ടഡ് ഫോർ ദ പ്രൊട്ടക്ഷൻ ഓഫ് ദ മുസ്ലിംസ്. ഐ യീൽഡ് ടു നൺ, നോട്ട് ഈവൻ ടു ദ പ്രൈം മിനിസ്റ്റർ. ശിവരാജ് ഗോകുൽ ഇവിടെ ഇൻസ്റ്റാഗ്രാമിൽ കുട്ടികൾ പറയുന്ന ഒരു വാക്കുണ്ട്, അത് എനിക്ക് ഇവിടെ പറയാൻ കഴിയുന്ന വാക്കാണോ പാർലമെന്റാണോ എനിക്കറിയില്ല. തന്ത വൈബ് എന്നൊരു വാക്ക് ഉപയോഗിക്കാറുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്മാവനായി മുകളിൽ ഇരുന്നുകൊണ്ട് താഴേക്ക് നോക്കിക്കൊണ്ട് കുട്ടികളെ എന്ന് കളിയാക്കുന്ന ആ എന്താണ് ആ കോംപ്ലക്സിനെയാണ് കുട്ടികൾ അമ്മാവൻ വൈബ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നത്. ഈ അമ്മാവൻ വൈബാണ് മോഡിയുടെ പ്രശ്നം. മോഡി രാഹുലിനെ നോക്കി ബാലബുദ്ധി എന്ന് വിളിക്കാൻ കാരണം. യുവരാജ്, രണ്ടാമത്തെ പോയിന്റിൽ അതിന് മറുപടി തരാം ഹാഷ്മി. ഒന്നാമത്തെ ആദ്യത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ, രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുമ്പോൾ ശ്രീ ജോൺ ബ്രിട്ടാസ് ഞാൻ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്ന ഒരു പൊളിറ്റീഷ്യനാണ്, നമ്മളൊക്കെ കണ്ടു പഠിക്കുന്ന ഒരു പൊളിറ്റീഷ്യനാണ്. അദ്ദേഹത്തിനോട് ഒരുപാട് ബഹുമാനമുണ്ട്, ബഹുമാനം നിലനിർത്തിക്കൊണ്ടെന്ന് അദ്ദേഹത്തോട് പറയാം. അങ്ങ് എനിക്ക് സ്പീക്കർ പദവിയെക്കുറിച്ചിട്ടും അതിൻ്റെ മഹത്വത്തെക്കുറിച്ചും അങ്ങ് എനിക്ക് ക്ലാസ് എടുത്തു. ആ ക്ലാസ് മുഴുവൻ ഞാൻ കേട്ടു. അങ്ങ് ഞാൻ തിരിച്ചൊരു പേര് ഓർമ്മിപ്പിക്കുകയാണ്, ആ പേര് സോമനാഥ ചാറ്റർജി എന്നാണ്. അദ്ദേഹം സ്പീക്കർ കസേരയിൽ ഇരിക്കുന്ന സമയത്ത് എന്തായിരുന്നു നിങ്ങൾ അദ്ദേഹത്തോട് എടുത്ത നിലപാടെന്നും അദ്ദേഹത്തെ എന്തുകൊണ്ട് പുറത്താക്കേണ്ടി വരുമെന്നും അന്ന് അങ്ങ് ഓർക്കുന്നത് നല്ലതാണ്. അദ്ദേഹത്തെ പുറത്താക്കുന്ന സമയത്ത് നിങ്ങളുടെ ബംഗാളിലെ പാർട്ടി സെക്രട്ടറി പറഞ്ഞ വാചകം ഇതാണ്: ചാറ്റർജി മേ ഹാവ് ആക്ടഡ് അക്കോർഡിംഗ് ടു ദി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ബട്ട് എ പാർട്ടി കോൺസ്റ്റിറ്റ്യൂഷൻ ഈസ് സുപ്രീം ഇൻ കേസ് ഓഫ് പാർട്ടി മെമ്പേഴ്സ് എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങ് സ്പീക്കർ പദവിയെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന സമയത്ത് അങ്ങയുടെ പാർട്ടി എന്താണ് സ്പീക്കർ വിഷയത്തിൽ എടുത്തിരുന്ന നിലപാടെന്ന് അങ്ങ് ഓർക്കുന്നത് നല്ലതാണ്. രണ്ട്, തന്ത വൈബ് എന്ന് പറഞ്ഞു അല്ലെ, എന്താണ് അമ്മാവൻ പറഞ്ഞു, എന്താണ് രാഹുൽ ഗാന്ധി വിളിക്കുന്നത് ആരാണ്? രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നിട്ട് എന്താണ് വളരെ പ്രായമുള്ള ഒരാളാണ്. അപ്പോ അതൊന്ന്. രണ്ട്, രാഹുൽ ഗാന്ധിക്ക് വേറൊരു പേരുണ്ട് എന്ന് പറഞ്ഞു ഓർമ്മിപ്പിച്ചതായിരുന്നു. നമ്മളൊക്കെ തന്നെ ഈ ഫ്ലോറിൽ തന്നെ ചർച്ച ചെയ്തതാണല്ലോ ഹാഷ്മി. അപ്പൊ തന്ത വൈബ് അമ്മാവൻ വൈബ് ഒക്കെ അങ്ങോട്ട് ഇരുന്നോട്ടെ, പിന്നെ കുഴപ്പമില്ല. പിന്നെ ശ്രീ സയ്യാർ നീലകണ്ഠൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണ് അടുത്ത തലമുറ വരുന്നു, അടുത്ത തലമുറ വരുന്നെങ്കിലും ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. ശ്രീ സയ്യാർ നീലകണ്ഠൻ രാഹുൽ ഗാന്ധിയെക്കാളും 2 വയസ്സ് കുറവുള്ള യോഗി ആദിത്യനാഥിനെ പോലുള്ള നേതാക്കളെ ഞങ്ങളുണ്ട്, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളാം. പിന്നെ ശ്രീ ജോൺ ബ്രിട്ടാസും അതെ, ശ്രീ സയ്യാർ നീലകണ്ഠനും അതെ, ഹാഷ്മി അതെ പറയുന്നുണ്ട്, ടി ഡി പി ഉണ്ട് അല്ലെ, എന്താണ് പിന്നെ വേറെ ഉണ്ട്, അങ്ങനെ ഒടിഞ്ഞ രണ്ട് കാലഘട്ടത്തിലും പറഞ്ഞു, എന്താണ് വ്യക്തമായ ഭൂരിപക്ഷം ഇല്ലാതെയൊക്കെ ഭരിക്കേണ്ടെന്ന് ഗതികേടിലാണെന്ന് ഞാനൊന്ന് ചോദിച്ചോളട്ടെ. അല്ല, ഞാൻ ചോദിച്ചോളട്ടെ, ഈ സി പി എമ്മിന് കേരളത്തിലെങ്കിലും സ്വന്തം നിലയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടോ? ഇല്ലല്ലോ. പക്ഷെ സി പി എം കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ജയിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ അതിശക്തമായ തിരിച്ചുവരവ്, ഗംഭീര തിരിച്ചുവരവ് എന്നാണ്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് പോലും സ്വന്തം നിലയ്ക്ക് അധികാരം നേടാൻ 71 സീറ്റ് കേവല ഭൂരിപക്ഷം നേടി അധികാരം നേടാനുള്ള ത്രാണി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇല്ല, സി പി എമ്മിന് ഇല്ല. ആ നിങ്ങളാണ് ഞങ്ങളെ നോക്കിയിട്ട് 240 സീറ്റേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നത് കുറച്ച് കഷ്ടമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ അങ്ങോട്ട് എനിക്ക് ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാനുണ്ട്. ശരിയായിരിക്കും, ടി ഡി പിയുടെ നേതാവ് ചന്ദ്രബാബു നായിഡു ഞങ്ങളെ ആക്ഷേപിച്ചിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ഇന്നൊരു മുന്നണിയുടെ താഴെ പോയിരിക്കുന്നുണ്ടല്ലോ, ഇന്ത്യൻ മുന്നണി എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ. ആ കോൺഗ്രസിന്റെ നേതാവായ രാഹുൽ ഗാന്ധിയാണ് ഇവിടെ വന്നിട്ട് പിണറായി വിജയൻ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചിട്ട് പോയത്. ആ കോൺഗ്രസിന്റെ ഇവിടുത്തെ നേതാവായ കെ സുധാകരൻ പിണറായി വിജയൻ വിളിക്കുന്ന വാക്കുകളും പേരുകളും ഒക്കെ ഞാൻ അങ്ങേയൊന്ന് ഓർമ്മിപ്പിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് അങ്ങുകൂടി ഒന്ന് ചിന്തിക്കുന്നതായിരിക്കും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ശരിയാണ്, ഫൈസാബാദിൽ ഞങ്ങൾ തോറ്റു. ഫൈസാബാദിൽ ഞങ്ങൾ തോൽക്കുമ്പോഴും അയോധ്യയിൽ ഞങ്ങൾ ലീഡ് ചെയ്തിട്ടുണ്ട്. അയോധ്യ നിയമസഭാ കോൺസ്റ്റിറ്റ്യൻസിയിൽ ഇപ്പോഴും ബി ജെ പിക്ക് തന്നെയാണ് ലീഡുള്ളത്. എന്താ ആയിക്കോട്ടെ, ഞങ്ങളല്ലേ ഭരിക്കുന്നത്, അല്ലാണ്ട് നിങ്ങളൊന്നും അല്ലല്ലോ ഭരിക്കുന്നത്. മണിപ്പൂർ വിഷയത്തിലേക്ക് നമുക്ക് പോണ്ടേ. രാജ്കുമാർ ദേവേന്ദ്ര സിംഗ് എന്ന് പറയുന്ന ഒരാളെ അറിയാമോ ശ്രീ ജിൻഡോ താങ്കൾക്ക്? താങ്കളുടെ മുഖ്യമന്ത്രി ആയിരുന്നു മണിപ്പൂരിൽ, താങ്കളുടെ എം പിക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണം. 1993 അദ്ദേഹം ഭരിക്കുന്ന സമയത്ത് 750 പേരാണ് അവിടെ കൊല്ലപ്പെട്ടത്. താങ്കൾക്ക് ഞാൻ സൺഡേ ഗാർഡിന്റെ ഒരു റിപ്പോർട്ട് അയച്ചു തരാം. 2004 മുതൽ 2015 വരെ 5500 പേരാണ് മണിപ്പൂരിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇറോം ശർമ്മ എന്തിനായിരുന്നു അവിടെ സമരം ഇരുന്നത്? സി പി എം ഉൾപ്പെടെ അവർക്ക് 2015 മുതൽ അധികാരത്തിൽ കയറിയതിന് ശേഷം 2023 കലാപം ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള അവസ്ഥ നിങ്ങളൊന്ന് എടുത്ത് നോക്കി നോക്കണം. 2017 2018 ആൾക്കാരുടെ എണ്ണം മണിപ്പൂരിൽ എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് കാര്യമായിട്ട് ക്രിയാത്മകമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ബി ജെ പി മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനെക്കുറിച്ച് പറയാനുള്ള യാതൊരു അവകാശവും കോൺഗ്രസ് ഇല്ല. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം മുതൽ നാളെ ഇതുവരെ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു പോരാട്ടവും നടത്താത്ത, ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു തുള്ളി വിയർപ്പ് പോലും ഒഴുക്കാത്ത ആളുകളാണ് സംഘപരിവാറും ബി ജെ പിയും ആർ എസ് എസും. അവർക്കെന്നും ഹിന്ദുത്വയുടെ അടിത്തറയിൽ കെട്ടിപ്പൊക്കിയ വ്യാജ നിർമ്മിതികളിൽ സ്യൂഡോ ഹിന്ദുത്വയിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് ആളുകളെ പറ്റിച്ചുകൊണ്ട് അധികാരത്തിൽ വരാൻ മാത്രമേ അവർക്ക് സാധിക്കുകയുള്ളൂ. ശരി, യുവരാജ് അവസാന മിനിറ്റുകളാണ്, താങ്കൾ പറഞ്ഞു പൂർത്തിയാക്കോളൂ, താങ്കൾക്കാണ് ഭരതവാക്യം. ജിൻഡോ, ഹിന്ദുക്കളോട് ഇത്രയും സ്നേഹമാണെന്നുണ്ടെങ്കിൽ 1990കളിൽ അവിടെ കാശ്മീരിലെ ഹിന്ദുക്കൾ മുഴുവൻ കൊല്ലപ്പെടുകയും അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്ന സമയത്ത് കോൺഗ്രസ് എന്ത് ചെയ്യായിരുന്നു? ഞാൻ നേരത്തെ ഒരു മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞല്ലോ മണിപ്പൂരിലെ 753 പേര് കൊല്ലപ്പെട്ടപ്പോ പ്രധാനമന്ത്രി മറുപടി പറയണ്ട, ആഭ്യന്തരമന്ത്രിയെങ്കിലും മറുപടി പറയണ്ടേ പാർലമെന്റിലെ? ഇല്ല, ആഭ്യന്തര സഹമന്ത്രി എഴുന്നേറ്റ് പാർലമെന്റിൽ 2 വരി പറഞ്ഞിട്ട് പോയി. ഇതാണ് നിങ്ങളുടെ മണിപ്പൂരിൽ ഇടപെട്ടതിന്റെ ചരിത്രം. ജനങ്ങളെ ഞങ്ങൾ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അത് തൃശ്ശൂരിൽ ഉൾപ്പെടെ ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞങ്ങൾ കേരളത്തിലാണ് മണിപ്പൂർ വിഷയത്തിൽ ഏറ്റവും അധികം പ്രചരണം നടത്തിയത്. നിങ്ങൾ കേരളത്തിലാണ് മണിപ്പൂർ വിഷയത്തിൽ ഏറ്റവും അധികം പ്രചരണം നടത്തിയത്. അത് ഇവിടെ പോലും ഏറ്റില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്.
ഞങ്ങൾ ഇന്ത്യയിൽ 543 സീറ്റിലേക്കാണ് ജിന്നോ മത്സരിച്ചത്. നിങ്ങൾ 13 സംസ്ഥാനത്ത് 0. നിങ്ങൾ ഇന്ത്യ മുഴുവൻ നടന്ന് പറഞ്ഞില്ലേ? ആരെങ്കിലും കേട്ടോ? ഇല്ലല്ലോ. നാണം വേണ്ട ജിന്നോ ഇങ്ങനെ തോറ്റിട്ട് വന്നിരുന്നിട്ട് എന്തോ ജയിച്ച പോലെ സംസാരിക്കാൻ വേണ്ടി നരേന്ദ്രമോദി ബാലൻ കുട്ടിയാണ്.